വീടിന്റെ ചേരി റാണി അരുണനെ വണങ്ങി നമിച്ചു കൂടി പൊങ്കുടൽ ബൻ കീസാനേ സഭയണ്ട പതി പുകിലായി പുകിലുകൾ തരം തരം വലുതായി പതിവാകും നബി സുലൈമാനവർ കലവിട്ടതാ പതിവാകും നബി സുലൈമാനവർ കലവിട്ടതാ മരങ്കൊത്തിക്ക് മത്തിൽ പരന്തെത്തി നളത്തിന്തും മതവി തൻ കതിർ കത്തും പൊളിവും ചൊങ്കേ സസ്സഗസാനി സസ്സഗസാനി സഗസനി സഗസനി സാ മരങ്കൊത്തിക്ക് മത്തിൽ പരന്തെത്തി നളത്തിന്തും മതവി തൻ കതിർ കത്തും പൊളിവും ചൊങ്കേലെങ്കും അളുങ്കിലൊളിമാം പദവി ഗളജമാം കളിക്കൊട്ട് കൊത്തലങ്ങൾ തെളിക്കത്തും വികരമാം പുകിന്തിരമലത്തിൻ അല്ല മിന തികച്ച് പകലൊന്നെ സുജുതിട്ട് അഹതിയെ തൊഴിച്ച് അതിക്കുന്ന സിച്ചിയിലേറക്കി തേക്കും നീ താക്കുല്ലും തരിത്താറ്റൽ നബി നെഞ്ചം പിടച്ചില്ലതാ തിടുക്കത്തിൽ താഴവത്തിനായി ചിടലാ സുഗന്ധവല്ലിക വിളിക്ക് ജവികളായി തഹിയത്തും തരം തരമേ തെളിരത്ന മരതകമേ തഹിയത്തും തരം തരമേ തെളിരത്ന മരതകമേ മരതകം ഗുമീരകം നവരത്ന കല്ലുകളും മതിലങ്കും മൈലാക്ഷിയാൽ കഥയവച്ചേ സസ്സഗസാനി സസ്സഗസാനി സഗസനി സഗസനി സാ മരതകം ഭൂമിരകം നവരത്ന കല്ലുകളും മതിലങ്കും മൈലാക്ഷിയാൽ കഥയവച്ചേ മൊത്തം പവിഴമീത്യരാശതി തനജപാം പെരിയോന്റെ കസവനിൽ അണമില്ല വൃതമേ അടുപ്പ് അതുകൊണ്ട് ഭ്രമിച്ചൊടുക്കം പിറുദസ് കണി കാണാൻ അലിപ്പമനൊടുക്കം കൂലിവാറ്റി സുലൈമാനും മടക്കുന്നതാ കണ്ട് പിതുവതന്റെ അരുൾ നബി അതും എത്തിമായി ഹിതം പോലെ കോതി പോലെ സ്തുതിയും ഹന്താ ചുരുന്തിടയീര സിന്റെ മത്തൊരു കത്തരായ് സഭ വിട്ട് നടനടയായ് സഭ എങ്കും അശക്കിശലായ് സഭ വിട്ട് നടനടയായ് സഭ എങ്കും അശക്കിശലായ് അരിശാംഗം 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 അശതിയാൽ അലങ്കാരത്തോർക്കത്തുമ്മൽ അശഗോളി ചോരിന്തോതി അഹദിന്റെ തിരുഹക്ക് വീടിന്റെ ചേരി റാണി അരുണനെ വണങ്ങി നമിച്ചു കൂടി പൊങ്കുടൽ ബൻ കീസാനേ സഭയണ്ട പതി പുകിലായ പുകിലുകൾ തരം തരം വലുതായി പതിവാകും നബി സുലൈമാനവർ കലവിട്ടതായി പതിവാകും നബി സുലൈമാനവർ കലവിട്ടതാ പതിവാകും നബി സുലൈമാനവർ കലവിട്ടതാ പതിവാകും നബി സുലൈമാനവർ കലവിട്ടതാ ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ കാവ്യ നർത്തകി കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി കടമിഴി കോണുകളിൽ സ്വപ്നം മയങ്ങി കതിരു തീർപ്പു പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി ഒഴുകും ഉടയാടയിൽ ഒളിയലകൾ ചിന്നി അഴകൊരുടലാർന്ന പോലങ്ങനെ മിന്നി മതിമോഹന ശുഭ നർത്തനമാടുന്ന ഈ മഹിതേ മമ മുന്നിൽ നിന്നു നീ മലയാളകം ഒരു പകുതി പ്രജ്ഞയിൽ നിഴലും നിലാവും ഒരു പകുതി പ്രജ്ഞയിൽ കരിപൂശിയവാവും ഇടചേർന്ന ഹൃദയം പുതുപുളകങ്ങൾ ചൂടി ചൂടു നെടുവീർപ്പുകൾ ഇടയിലും അതിധന്യകൾ ഉടുകന്യകൾ മണിവീണകൾ നീട്ടി അപ്സരരമണികൾ കൈമണികൾ പൊട്ടി സദന സുഖ സുലഭത നിറപറവച്ചു ഋതുശോഭകൾ നിന്നുള്ളിൽ താലം പിടിച്ചു കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി കടമിഴി കോണുകളിൽ സ്വപ്നം മയങ്ങി കതിരു തീർപ്പു പുഞ്ചിരി ചിഞ്ചുണ്ടിൽ തങ്ങി.
എന്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും നമസ്കാരം. ചെമ്മനാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തുന്ന ഓൺലൈൻ സർഗോത്സവത്തിന്റെ ഭാഗമായാണ് ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഈ ഒരു അവസരത്തിൽ എന്തുകൊണ്ടും ചർച്ച ചെയ്യൽ ഉചിതവും അന്വേഷ്യവുമായ ഒരു വിഷയത്തെ കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്റെ വിഷയം മറ്റൊന്നുമല്ല, കൊറോണ നമുക്ക് നൽകുന്ന പാഠം എന്നുള്ളതാണ്. ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ ഒരു പരിപാടി ഓൺലൈനായി നടത്തുന്നു എന്നുള്ളതിൽ എന്നുള്ളതിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്. പ്രതിസന്ധിയുടെ തീജ്വാലകളിലൂടെയാണ് നമ്മുടെ ലോകം ചലിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാം സാധാരണമായി ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് അപ്രതീക്ഷിതമായാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കൊറോണ എന്ന അതിഥി കടന്നു വരുന്നത്. ആണവായുധങ്ങളും മിസൈലുകളും പരീക്ഷിച്ച് ലോകത്തെ കിടുകിട വിറപ്പിച്ച രാജ്യങ്ങൾ പോലും നഗ്നനേത്രങ്ങൾ കൊണ്ട് ദർശിക്കാൻ പോലും സാധിക്കാതെ വൈറസിന്റെ പൊട്ടിപ്പുറപ്പെടലിൽ ഒന്ന് സ്തംഭിച്ചു പോയിട്ടുണ്ട്. ജാതി മതവർഗ ഭേദമന്യ എല്ലാവരെയും ഒരുപോലെ കണ്ടു എന്ന കാര്യത്തിൽ കൊറോണ നീതി പാലിച്ചിട്ടുണ്ട്. അസമാധാനത്തിന്റെ വിഷബീജങ്ങൾ അന്തരീക്ഷത്തെ മലിമസമാക്കുന്ന ഒരു സാഹചര്യത്തിൽ, മനുഷ്യന്റെ ഏറ്റവും വലിയ മനുഷ്യത്വം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ, മനുഷ്യൻ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രകൃതിയിലെ വിഭവങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ, വളരെയധികം തിരിച്ചറിവുകളുമായിട്ടാണ് കൊറോണ നമ്മളിൽ അഗാധമായിരിക്കുന്നത്. ഏതൊരു പ്രതിസന്ധി ഘട്ടത്തെയും മറികടക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ളൊരു കാര്യം കൂടി കൊറോണ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. സഞ്ചാര പരിമിതികൾക്കുള്ളിൽ ഇരുന്നു കൊണ്ട് തന്നെ നമ്മൾ മുൻപ് ചെയ്തിരുന്ന എല്ലാ കാര്യങ്ങളും സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഇന്ന് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. شعور الناس رق بالناس غير نعيش فجرا تابع الأوزار شغفنا الدنيا كثرا شايف الفتار باللعب واللهوات ناشي بالعناد بويب فاشي نحن جورا نحوز مرا بالحرام بالعذابة كاسبا شهدت صور سجايا شهدت صور سجايا بالزمان فاحشي نلجع رغدا في البنيان لا نزال بالإدمان نلجع رغدا في البنيان لا نزال بالإدمان भारत हमको जान से प्यारा है सबसे न्यारा गुलिस्तान हमारा है भारत हमको जान से प्यारा है सबसे न्यारा गुलिस्तान हमारा है सदियों से भारत भूमि दुनिया की शान है भारत माँ की रक्षा में जीवन कुर्बान है भारत हमको जान से प्यारा है सबसे न्यारा गुलिस्तान हमारा है हिंदुस्तानी नाम हमारा है सबसे प्यारा देश हमारा है जन्मभूमि है हमारे शान से कहेंगे हम सब मिलकर बाई बाई प्यार से रहेंगे हम हिंदुस्तानी नाम हमारा है सबसे प्यारा देश हमारा है आसाम से गुजरात तक बंगाल से महाराष्ट्र तक जाति कहे गुल्ले कहे भाषा है सुर सुरले कहे कश्मीर से मद्रास पर ए तुम सभी कुंते कहे आवाज हो हम दे कहे जानो भारत हमको जान से प्यारा है सबसे न्यारा गुलिस्तान हमारा नीला स्वप्नतिम प्रियमुल्ला स्वप्नतिम
പുസ്തക പൊൻതാളി ഒരു മയിൽ പീലി തിളങ്ങി നിറമുള്ളത് മധുരം പകർന്നു തുടങ്ങി മനസ്സിലെ മഴ മുഖ്യ. ശരിക്കും പറഞ്ഞ എന്റെ ഒരു എല്ലാത്തിന്റെയും തുടക്കം ചെമ്മനാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളാണ്. ഞാനൊരു എയ്ത്ത് സ്റ്റാൻഡേർഡ് തൊട്ട് പ്ലസ് ടു വരെ ആ ഒരു ജേണിയിലാണ് എന്റെ ഇൻഡസ്ട്രിയിലുള്ള എൻട്രിയും എല്ലാം സംഭവിച്ചത്. അപ്പൊ ഒരു വലിയ താങ്ക്സ് ഉണ്ട് അവിടുത്തെ എല്ലാ ടീച്ചേഴ്സിനോടും സാറുമാരോടും. കാരണം എന്റെ അറ്റൻഡൻസ് ഞാൻ പഠിക്കാൻ ഒരു ബിലോ ആവറേജ് സ്റ്റുഡന്റ് ആയിരുന്നു, എന്നിട്ട് പോലും എന്നെ സപ്പോർട്ട് ചെയ്ത് ഈ ഒരു പൊസിഷനിൽ ഞാൻ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അത് അവിടുത്തെ ടീച്ചേഴ്സും സാറുമാരും കാരണമാണ്. നിങ്ങൾക്കൊരു ബിഗ് താങ്ക്സ്. ഇപ്പൊ ഏത് സ്റ്റേജില് കയറുവാണെങ്കിലും നമ്മുടെ ആ സ്കൂളിന്റെ ഒരു സ്റ്റേജാണ് എപ്പോഴും എന്റെ ഓർമ്മയിലുള്ളത്. എപ്പോഴും അവിടെ നെർവേഴ്സ് ആയി കളിക്കുന്നതാണ് എനിക്ക് എപ്പോഴും എന്റെ ഓർമ്മയിലുള്ളത്. എല്ലാ സാറുമാർക്കും ടീച്ചേഴ്സിനും എന്റെ ഒരു വലിയ താങ്ക്സ്. വെള്ളം കുടിക്കുന്നോ നാരടാ അംബർ ഷെഫിയുള്ള കാവൽ വെച്ചുള്ള സംഭരമിൽ വന്ന് ചേരടാ ഹൈറുൽ ബറാ നബിയാർ കുളത്തിന് ധൈര്യമുണ്ടെങ്കിൽ കോരടാ വമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ വന്ന് ബിലത്തോടെ വെള്ളം കുടിച്ചാട്ടെ തുമ്പിക്ക് മാമാദം പൊട്ടിയുളമട്ടെ ഊറിയ ബാക്കീന് കേട്ട് വെളിപ്പെട്ടെ സംസാരിക സാരിക പമകരി രിങ്കരി മകരിക തകും തക ദിം ദിം ദിങ്കിങ്കിണ ചെങ്കും ഗുണഹംഗങ്ങളും തളം തരികിട ജനുദത്ത തിമിതാരി കൊണ്ടാനേ മമ്പുറ്റ ഹംസാര ലീ അല്ലാ ചാടി ടമ്പിയ സൂബതിൽ മാരടാ വല്ലൽ നബി മഹമൂദർ ഹൗലിന് വെള്ളം കുടിക്കുന്നോ നാരടാ പെട്ട് വേളയിൽ ആസുവതും മൊളിന്തിട്ട് താനൂ മിത വരുന്നോ കണ്ടോ മഹാബീലക്കായ് കുടിക്കും ഞാൻ വിണ്ട് കുളത്തോടൂക്കുന്നേ കട്ടിയുള്ള പല വാക്കുകൾ പറഞ്ഞിട്ടധികം പേടിയാവുന്നേ കണ്ടോ മഹാബീലക്കായ് കുടിക്കും ഞാൻ വിണ്ട് കുളത്തോടൂക്കുന്നേ എത്തി സുബർഗത്തിൽ സന്തോഷം കൊള്ളുന്നേ എങ്ങളെ സദുള്ള വാറിട്ട് തട്ടുന്നേ മറ്റു പല പല വിദ്യകൾ കാട്ടുന്നേ മാനിതരാമൊറ്റ വാളാലെ വെട്ടുന്നേ സംസാരിക സാരിക പമകരി രിങ്കരി മകരിക തകും തക ദിം ദിം ദിങ്കിങ്കിണ ചെങ്കും ഗുണഹംഗങ്ങളും തളം തരികിട ചനുദത്ത തിമിതാരി കൊണ്ടാനീ ബമ്പുറ്റ ഹംസാര ലീ അല്ലാ ചാടി ടമ്പിയ സുവതിൽ മാരടാ വല്ലൽ മഹമൂദർ ഹൗലിന് വെള്ളം കുടിക്കുന്നോ നാരടാ നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു മതിലേക ചിരി തൂകി മാനത്തെ മുട്ടത്ത് മതിലേക ചിരി തൂകി മാനത്തെ മുട്ടത്ത് താരക സുന്ദരി നിന്നു നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു പ്രിയതരമാമൊരു ഗസ്തിന്റെയോർമയായി മുല്ല തന്മുട്ടു വിടർന്നു പ്രിയതരമാമൊരു ഗസലിന്റെ ഓർമ്മയായി മുല്ല തന്മുട്ടു
വിടർന്നു കാറ്റുകൾ കൈകളിൽ ഏന്തിയാപ്പൂമണം കാറ്റുകൾ കൈകളിൽ ഏന്തിയാപ്പൂമണം കാവുകൾ നീലെ പടന്നു നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു നാണം കടഞ്ഞൊരി കായലിൻ നെഞ്ചകം പ്രേമാർദ്രമായി തളർന്നു നാണം കടഞ്ഞൊരി കായലിൻ നെഞ്ചകം പ്രേമാർദ്രമായി തളർന്നു കള കള നൂപുര മുഖരിത പുളിനങ്ങൾ കള കള നൂപുര മുഖരിത പുളിനങ്ങൾ ലാസ്യമാതാലസമായി നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു മതിലേക്ക് ചിരി തൂക്കും മാനത്തെ മുറ്റത്ത് മതിലേക്ക് ചിരി തൂക്കും മാനത്തെ മുറ്റത്ത് താരക സുന്ദരി നിന്നു നീലരാവിൻ ജാലകപ്പാളികൾ മെല്ലെ മെല്ലെ തുറന്നു മെല്ലെ മെല്ലെ തുറന്നു നന്ദി Fika fika ya habibi fika tambur ya habibi fika fika ya habibi fika tambur ya habibi jalallahu fika alajaba fanzur nafsaka ya habibi jalalaka alainaini wa baswar ni'man fanzur ya habibi jalallahu fika alajaba فانظر نفسك يا حبي جعل لك العينين وبصرا نعما فانظر يا حبي فانظروا نعم النظام فافتهوا عين النيام فاعتبروا أولو الألباب فيك فيك يا حبيبي فيك تنظر يا حبيبي فيك فيك يا حبيبي فيك تنور يا حبيبي ما أجمل وجه الله ما أبصر بصرا وعيانا ما أجمل وجه الله ما أبصر بصرا وعيانا പ്രശസ്ത കവി ശ്രീ വിനോദ് പൂവക്കോടി രചിച്ച കാട്ടുപൂവ് എന്ന കവിത ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും കൃഷ്ണ തുളസി കതിർത്തുമ്പ് മോഹിക്കും നിന്റെ ഈ വാർമുടി ചുരുളിലെത്താൻ പൂജയ്ക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ മണമില്ല മധുവില്ല പൂജയ്ക്കെടുക്കില്ല താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ വിടരും മുമ്പിൽ പൊഴിയുന്ന ഇതളുള്ള പൂജയ്ക്കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ
ഇഷ്ടമാണെന്നൊന്നു ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിൻ മുന്നിലെത്തിടുമ്പോൾ നിന്റെ കൊലുസിന്റെ നാദങ്ങളിൽ ഞാൻ താനേ മറന്നൊന്നു നിന്നിടുന്നു ഒന്നും പറയാതെ അറിയാതെ പോയിടുന്നു ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകുമെൻ ജീവിതം നീ നടക്കും വഴിയോരത്ത് എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ നീ നടക്കും വഴിയോരത്ത് എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്കിനിയുള്ള കാലം കാത്തിരിക്കാൻ ഇനിയുള്ള കാലം കാത്തിരിക്കാൻ ഇനിയുള്ള കാലം കാത്തിരിക്കാൻ മറ്റു ജോലികളിലൊന്നിലും നാം ഏർപ്പെടാറില്ല. വൃത്തിയും ആരോഗ്യവും തമ്മിലുള്ള ബന്ധത്തെ പറ്റി നാം മനസ്സിലാക്കി കഴിഞ്ഞു. മറ്റൊരു കാര്യം, ഭൂരിഭാഗം വീടുകളിലും അടുക്കളത്തോട്ടം ഉണ്ടായിരുന്നതാണ്. കടകളിലുള്ള പച്ചക്കറികളുടെ ലഭ്യത കുറവ് കൊണ്ടോ അല്ലെങ്കിൽ കടകളിൽ നിന്ന് വാങ്ങുന്ന സാധനങ്ങളുടെ രോഗം പകരാനുള്ള ഭീതി കൊണ്ടോ എന്നറിയില്ല, മിക്കവരും കൃഷി തുടങ്ങി. മാളുകളും റെസ്റ്റോറൻറ്റുകളും അടിഞ്ഞുകിടന്നപ്പോൾ വീട്ടിൽ തന്നെ പാചകം ചെയ്തു, അത്യാവശ്യ സാധനങ്ങൾ കൊണ്ട് മാത്രം ജീവിച്ചു. അനാവശ്യ ഷോപ്പിങ്ങുകളും മറ്റു കൂട്ടം കൂടലുകളും ഒഴിവാക്കി. വിഷരഹിത പച്ചക്കറികൾ കഴിച്ചത് കൊണ്ടും ജങ്ക് ഫുഡുകളും ഫാസ്റ്റ് ഫുഡുകളും ഒഴിവാക്കിയത് കൊണ്ടുമാകണം മനുഷ്യന്റെ ആരോഗ്യനില ഉയർന്നു. ചെറിയ പനിയും തലവേദനയും വയറുവേദനയും എല്ലാം വീട്ടിൽ വിശ്രമിച്ചാൽ മാറാവുന്നതേയില്ലെന്ന് കണ്ടു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വിദ്യാഭ്യാസമാണ്. ധാരാളം പരിമിതികൾ ഉണ്ടെങ്കിലും അതിനെയെല്ലാം മറികടന്ന് ഇന്ന് നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഓൺലൈനായി ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഞാൻ എന്റെ വാക്കുകൾ നീട്ടിക്കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല. കൊടുങ്കാറ്റും ഭൂകമ്പങ്ങളും സുനാമികളും എല്ലാം അതിജീവിച്ചതാണ് നമ്മുടെ ലോകം. ഈ അവസ്ഥയും നമ്മൾ അതിജീവിക്കും. പക്ഷേ അത് ഒരു സുപ്രഭാതത്തിൽ നടക്കുന്ന കാര്യമല്ല. പതുക്കെ പതുക്കെയാണെങ്കിലും ഈ അവസ്ഥയിലൂടെ നമ്മൾ മുന്നോട്ട് പോകണം. എല്ലാ കാര്യങ്ങളും അതിന്റെ യഥാസ്ഥാനങ്ങളിൽ തിരികെ എത്തുമ്പോൾ ഈ പാഠങ്ങളൊന്നും നാം മറക്കരുത്. മൂല്യമേറിയ ഈ അറിവുകൾ കാലാകാലവും നാം നമ്മുടെ കൂടെ കൊണ്ടു നടക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾ ശേഷം ഓടി മക്കം കൂടുവാൻ മുറയാൽ ഒട്ടകങ്ങൾ കെട്ടുമാലും പട്ട് തൂകിലാൽ മറ്റും ഒക്കെ വിട്ട് ദുഃഖ മുറ്റി തിക്കിടും ഇകലാൽ കെട്ടി ഹംസ മട്ടിലാവർ പെട്ട് ചീറയാലപ്പൾ കേട ശേഷം ഓടി മക്കം കൂടുവാൻ മുറയാൽ ഒട്ടകങ്ങൾ കെട്ടുമാലും പട്ട് തൂകിലാൽ മറ്റും ഒക്കെ വിട്ട് ദുഃഖമുറ്റി തിക്കിടും ഇകലാൽ ഇകലിനിടറി കൊണ്ടുളരും സമയത്തിൽ എതിർമ കതിർമ വിടകമി കഷിയത്തിൽ പകലലോ എന്റെ ഇശലും പടിയെത്തി പലകൾ ചെജറിലും കഷികൾ കീയെത്തി ഏറിടും പുകയാൽ അവർ കൂറിടും ദുനിയാൽ ബീലി ഏറിടും മൊളിയാൽ ചീലർ മാറിടും മൊളിയാൽ ഓട്ടമിട്ട് ചെൽവതങ്ങൾ നാട്ടിലെത്തുമോലാത്ത ഉസൈബുനുൽ അലയങ്ങൾ തമ്പുരാക്കളെ ഈട്ടമുങ്കൽ കാവലിൽ ചേർത്തുറ്റ് കാഫീരെ ഉയർകൾ ഇത്തരത്തിൽ നീണ്ടു പോകും ഉന്നമെന്താണ് കെട്ടി ഹംസാമട്ടിലവർ പെട്ട് ചീറയാലപ്പൾ കേട ശേഷം ഓടി മക്കം കൂടുവാൻ മുറയാൽ ഒട്ടകങ്ങൾ കെട്ടുമാലും പട്ട് തൂകിലാൽ മറ്റും ഒക്കെ വിട്ട് ദുഃഖമുറ്റി തിക്കിടും ഇകലാൽ.